നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എ ഡി എം നവീൻ ബാബുവിനെ സി പി എം കൊന്നതാണ് എന്ന സംശയത്തിൽ അദ്ദേഹത്തിന്റെ ഉറ്റ ബന്ധുക്കൾ. യാത്രയയപ്പ് സമ്മേളനത്തിന് ശേഷം കണ്ണൂർ മുനീശ്വരൻ കോവിലിന് സമീപം ഔദ്യോഗിക കാറിലെത്തിയ നവീൻ ബാബുവിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നാണ് ദുരൂഹത. സാധാരണഗതിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ട മൃതദേഹം എന്ന് പറയാറുള്ള പോലീസ് നവീൻ ബാബു തൂങ്ങി മരിച്ചുവെന്ന സംശയത്തിന് ഇട നൽകാത്ത വിധത്തിൽ പറയുന്നതും ദുരൂഹത ഉണർത്തുകയാണ്. മൃതദേഹത്തിൽ നിന്ന് ആത്മഹത്യക്കുറിപ്പ് കിട്ടിയിട്ടില്ല എന്ന പോലീസിന്റെ വെളിപ്പെടുത്തലും ഈ അരിയാഹാരം കഴിക്കുന്നവർക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. യാത്രയയപ്പ് സമ്മേളനം കഴിഞ്ഞ് ഏതാണ്ട് 12 മണിക്കൂറിന് ശേഷം നവീൻ ബാബു ആത്മഹത്യ ചെയ്തതും ദുരൂഹത ഉണർത്തുന്നുണ്ട്. കാരണം ബുധനാഴ്ച രാവിലെ 5 നവീൻ ബാബു ഒരു സുഹൃത്തിന് വാട്സപ്പ് സന്ദേശം അയച്ചതും ദുരൂഹതയാണ്. പോലീസ് എത്തുമ്പോൾ നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സ് തുറന്നു കിടക്കുകയായിരുന്നു. ഇതും ദുരൂഹത ഏറുകയാണ്. മുനീശ്വരൻ കോവിലിന് മുന്നിൽ നവീൻ ബാബു കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്റെ ഒരു സുഹൃത്ത് കാസർഗോഡ് നിന്നും വരുമെന്നാണ് ഡ്രൈവറോട് പറഞ്ഞത്. ഇത് ആരാണെന്ന് എ ഡി എം പറഞ്ഞില്ല. ആദ്യം ഓഫീസിൽ നിന്ന് ഇറങ്ങിയ നവീൻ ബാബു കാറിന്റെ ലോങ് ബുക്ക് ഒപ്പിടാൻ തിരികെ വന്നു. എന്നിട്ടാണ് അവസാന യാത്ര തുടങ്ങിയത്. മുനീശ്വരൻ കോവിലിൽ നിന്നും നവീൻ ബാബു എങ്ങനെയാണ് ക്വാർട്ടേഴ്സിൽ എത്തിയത് എന്ന് വ്യക്തമല്ല. മുനീശ്വരൻ കോവിലിൽ മുതൽ ക്വാർട്ടേഴ്സ് വരെ എന്ത് സംഭവിച്ചു എന്ന് പോലീസ് ഇതുവരെയും പരിശോധിച്ചിട്ടുമില്ല. മുനീശ്വരൻ കോവിലിൽ നിന്നും നവീൻ ബാബുവിനെ പിന്തുടർന്നെത്തിയ ആരെങ്കിലും അദ്ദേഹത്തെ കൊന്നു കെട്ടിത്തൂക്കിയോ എന്ന് പരിശോധിച്ചിട്ടുമില്ല. ക്വാർട്ടേഴ്സ് തുറന്നിട്ട ശേഷം ഒരാൾ ആത്മഹത്യ ചെയ്യുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. ക്വാർട്ടേഴ്സിന് സമീപമുള്ള സി സി ടി വി ദൃശ്യങ്ങളും ആരും പരിശോധിച്ചിട്ടില്ല. നവീൻ ബാബു തൂങ്ങി മരിച്ചതായി പോലീസിന് എവിടെ നിന്നാണ് ഉറപ്പ് കിട്ടിയത് എന്നും വ്യക്തമല്ല. കണ്ണൂർ സി പി എമ്മിന്റെ തട്ടകമാണ്. അവിടെ എന്തു നടക്കണമെന്ന് തീരുമാനിക്കേണ്ടത് സി പി എം ആണ്. പി പി ദിവ്യ പാർട്ടിയുടെ ഓമന മകളാണ്. അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ പാർട്ടി ഒപ്പം നിൽക്കും. അതാണ് ഇന്നലെ കണ്ണൂരിൽ കണ്ടത്. ദിവ്യയ്ക്ക് ചുറ്റും സംരക്ഷണ കവചം തീർക്കുകയായിരുന്നു പാർട്ടി. മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും നാവിറങ്ങിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. മന്ത്രി രാജൻ മാത്രമാണ് സത്യസന്ധമായി പ്രതികരിച്ചത്. സത്യത്തിൽ ഈ ഒരു വഴിത്തിരിവ്, അതായത് അതൊരു ആത്മഹത്യയാണെങ്കിലോ അല്ലെങ്കിലോ അത് അറിയേണ്ട അവസ്ഥ, അല്ലെങ്കിൽ അറിയേണ്ട ഉത്തരവാദിത്വം, അറിയേണ്ട നീക്കങ്ങൾ, അത് കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. സത്യത്തിൽ ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ളവ പരിശോധിക്കേണ്ടതുമുണ്ട്. മുമ്പും കണ്ണൂർ സി പി എം അവരുടെ ശത്രുക്കൾക്കെതിരെ ക്വട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരൻ ഏറ്റവും വലിയ ഉദാഹരണവുമാണ്. ദിവ്യ പാർട്ടി ബന്ധുവാണ്. അപ്പോൾ ദിവ്യയുടെ ശത്രുക്കൾ പാർട്ടിയുടെ ശത്രുവുമാണ്. ഇതാണ് സി പി എമ്മിന്റെ നയം. ആ നയത്തിനെ അടിസ്ഥാനമാക്കി കാര്യങ്ങളാണ് കണ്ണൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദിവ്യയുടെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാൻ സി പി എം അനുവദിക്കില്ല എന്നാണ് ഏറ്റവും വലിയ സത്യം. അതിനിടെ ദിവ്യക്കെതിരെ ഗുരുതര ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത് വന്നു. കണ്ണൂരിൽ അനുമതി നൽകിയ പെട്രോൾ പമ്പ് ദിവ്യയുടെ ഭർത്താവിന്റേതാണ് എന്ന് കണ്ണൂർ ഡി സി സി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് ആരോപിച്ചു. പരാതിക്കാരനായ പ്രശാന്ത് ബെനാമിയാണ്. ചില സി പി എം നേതാക്കൾക്കും പെട്രോൾ പമ്പിൽ പങ്കാളിത്തമുണ്ട്. ഇതേപറ്റി സമഗ്ര അന്വേഷണം വേണമെന്ന് മാർട്ടിൻ തന്നെ ആവശ്യപ്പെടുകയാണ്. അതിനിടെ മരിച്ച നവീൻ ബാബുവിന്റെ സഹോദരൻ ദിവ്യക്കെതിരെ പോലീസിൽ പരാതി നൽകി. കണ്ണൂർ സിറ്റി പോലീസാണ് സഹോദരൻ പ്രവീൺ ബാബുവിനാണ് പരാതി നൽകിയത്. പി പി ദിവ്യയ്ക്കും ആരോപണം ഉന്നയിച്ച പ്രശാന്തിനുമെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം.